Hi friends, ARINFOന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പെരിന്തൽമണ്ണയിൽ ഒരു സോളാർ വാട്ടർ ഹീറ്റർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അത് 130 ലിറ്ററിൻ്റെ ഹെക്സ എന്ന് പറയുന്ന മോഡലാണ്. ഹൈക്കൻ്റെ ഒരു ബ്രാൻഡാണ്. ഹൈക്കൺ ബ്രാൻഡിൽ വരുന്ന 130 ലിറ്ററിൻ്റെ ഒരു സോളാർ വാട്ടർ ഹീറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളുണ്ടാവും. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് പോയാലോ? പെട്ടിക്കാട്ടിയല്ലേ? സ്റ്റാൻഡ് എല്ലാം സ്ട്രോങ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അലുമിനിയത്തിൽ വരുന്ന ഒരു സ്റ്റാൻഡാണ് ഇതിൽ വരുന്നത്. കണ്ടോ? അപ്പോൾ സ്റ്റാൻഡ് നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യണം. അതുപോലെ ട്യൂബ് സെറ്റ് ചെയ്യാനുണ്ട്. അതുകൂടി ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം വീഡിയോസ്. നമ്മൾ സ്റ്റാൻഡ് ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നല്ല സ്റ്റാൻഡാണിത്. ഇതൊരു നമ്മളിതിൽ 130 ലിറ്റർ വാട്ടർ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്റ്റാൻഡ് ഇവിടെ നിന്നാണെങ്കില്ല അത്രയും സ്ട്രോങ് ആയിട്ടിരിക്കും ഈ സാധനം. ഓക്കെ, അപ്പോൾ നമുക്ക് ടാങ്ക് ഒന്ന് കാണാം. ഇതാണ് വരുന്നത് 130 ലിറ്റർ. ഇത് ഒന്ന് കാണിച്ചു കിട്ടാം. ഹൈക്കൻ്റെ ഹെക്സ എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൻ്റെ വാറണ്ടി കാർഡാണ്. വാറണ്ടി കാർഡ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഈ സൈഡിൽ നിന്ന് ഇതിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സോളാർ വാട്ടർ ഹീറ്റർ ഹെക്സ സീരീസ് 130 LPD. ഓക്കെ, അതിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഔട്ട്ലെറ്റ്. നമ്മൾ ഔട്ട്ലെറ്റ് കൊടുക്കേണ്ട ഈ ഭാഗത്താണ്. അതുപോലെ ഇൻലെറ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഭാഗത്താണ് നമ്മുടെ ഇൻലെറ്റ് പൈപ്പ്. ഈ ഒരു ഭാഗത്താണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിത് ഇതിലോട്ട് കണക്ഷൻ കൊടുത്തതിന് ശേഷം ഡീറ്റെയിലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഒന്ന് സ്മൂത്തായിട്ട് അതിൽ ട്യൂബ് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ചെയ്ത് കൊടുക്കണം. ഓക്കെ,
ഇതാണ് നമ്മൾ വരുന്ന ട്യൂബ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഹീറ്റായതിന് ശേഷമാണ് നമുക്ക് ഇതിൽ വെള്ളം ചൂടാകുന്നത്. ഇതിൽ 10 ട്യൂബാണ് ഉണ്ടാവുക. 130 ലിറ്ററിൻ്റെ ഈ ഹെക്സ LPD മോഡലിൽ 130 ലിറ്ററിൻ്റെ ഇതിൽ 10 ട്യൂബാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൽ നമ്മൾ കുറച്ച് ഓയിൽ ചെയ്യുകയാണെങ്കിൽ സ്മൂത്തായിട്ടിൽ കയറാൻ വേണ്ടി നമ്മൾ കുറച്ച് ഓയിൽ ചെയ്യുന്നു. വെളിച്ചെണ്ണ ഓയിലോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. വാഷർ അതിൽ സ്മൂത്തായിട്ട് കയറാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഓരോ ട്യൂബായിട്ട് സെറ്റ് ചെയ്യുന്നതാണ്. ഒരെണ്ണ ഈ എൻഡിലും അടുത്ത് നമ്മൾ ആ എൻഡിലുമാണ് ആദ്യം ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ ടാങ്ക് ഇരിക്കുന്ന ഭാഗത്തോട്ട് ആദ്യം ഇൻസേർട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ റിവേഴ്സ് ഇതിലോട്ടാണ് ബാക്ക് ഭാഗത്തോട്ടാണ് നമ്മൾ ഇറക്കാൻ ചെയ്യുന്നത്. ടോട്ടൽ 10 ട്യൂബാണ് വരുന്നത്. നമ്മളിപ്പോൾ 5 ട്യൂബ് ഓൾറെഡി ഇവിടെ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത 5 ട്യൂബ് കൂടെ നമ്മൾ ഓയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വാഷായിട്ട് നമ്മൾ അതോടെ ഇതിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്.
ലാസ്റ്റ് ട്യൂബാണ്. 9 രൂപ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് 10 ട്യൂബ് ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വാഷർ നമ്മൾ ഒന്ന് മുകളിലോട്ട് കയറ്റി ലീക്ക് വരാത്ത രീതിക്ക് നമ്മൾ അതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ വാഷറെല്ലാം കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി ലീക്കും കാര്യങ്ങളൊന്നും വരില്ല. ഇത്തരത്തിൽ നമ്മൾ വാട്ടറും കാര്യങ്ങളെല്ലാം വാഷർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഹൈക്കൻ്റെ 130 ലിറ്റർ വരുന്ന ഒരു സോളാർ വാട്ടർ ഹീറ്ററാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ നോർമൽ വാട്ടർ ഹീറ്ററുകളുണ്ടാവും, കറണ്ടിൽ വർക്ക് ചെയ്യുന്ന വാട്ടർ ഹീറ്ററുകളുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള വാട്ടർ ഹീറ്ററുകൾ ഉപയോഗിച്ച് നമുക്ക് കറണ്ട് ബില്ല് ഒരുപാട് വരും. 2500-3000 വാട്ട്സൊക്കെയാണ് വരുന്നത് ഒരു ഇലക്ട്രിക്കൽ വാട്ടർ ഹീറ്ററുകൾ. അപ്പോൾ അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിനിപ്പോൾ ഒരു 10,000 രൂപയ്ക്കടുത്ത് ചിലവുണ്ടാവും. അപ്പോൾ ഇത് അതിനേക്കാളും കുറച്ചുകൂടി ക്യാഷ് മുടക്കിയാൽ നിങ്ങൾക്ക് ഈ സോളാറിൻ്റെ വാട്ടർ ഹീറ്റർ വെക്കാം. നമുക്ക് കറണ്ട് ചിലവില്ല. ഇതിപ്പോൾ സൂര്യപ്രകാശത്തിന് ഈ പൈപ്പ് ചൂടാവും, എന്നിട്ട് ഇതിലുള്ള വെള്ളം ഹീറ്റാവും. അങ്ങനെയാണ് ഇതിൽ യൂസിങ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇൻലെറ്റ് നമ്മൾ ആ സൈഡിൽ നമ്മൾ ഇൻലെറ്റ് കൊടുത്തു. ടാങ്കിന് നേരെ ബോട്ടം ലെവലിലാണ് നമ്മൾ വെക്കുന്നത്. ഇത് ഈ ടാങ്കിലുള്ള കംപ്ലീറ്റ് വെള്ളം ഇപ്പോൾ ഈ ടാങ്ക് നമ്മളിവിടെ ചെയ്തിരുന്നുണ്ടോ, ഇതുപോലെ സ്റ്റാൻഡായി കൊടുത്തിട്ട് കുറച്ച് ഹൈറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ ടാങ്കിൻ്റെ ബോട്ടം ലെവലിൽ ഏറ്റവും കുറഞ്ഞ വെള്ളമാണെങ്കിൽ പോലും അത് കംപ്ലീറ്റ് ഇതിലോട്ട് കയറും. അപ്പോൾ ഇതിലുള്ള വാട്ടർ ഹീറ്റ് ആവുകയും ഈ സൂര്യപ്രകാശത്തിന് ഈ വാട്ടർ ഹീറ്റായിട്ട് നമുക്ക് ഇതുവഴി ഔട്ട്ലെറ്റ് നമുക്ക് ഇതിലോട്ട് എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാനും കഴിയും. ഇപ്പോൾ ഒരു 3 ബാത്റൂമിൽ നമുക്ക് 3 ബാത്റൂം 4 ബാത്റൂമിലൊക്കെ വേണമെന്നുള്ള വീടുകളിൽ നമ്മൾ ഈ 130 ലിറ്ററിൻ്റെ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ ഇൻലെറ്റ് കയറുന്ന ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടോ, ഇതിൽ ട്യൂബ്സ് വരുന്നത് 10 ട്യൂബാണ്. ഇപ്പോൾ 200 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിന് 16 ട്യൂബ് വരുന്നുണ്ട്. ഇത് 100 ലിറ്റർ അല്ല 130 ലിറ്ററാണ്. അപ്പോൾ ഇതിൽ 10 ട്യൂബാണ് വരുന്നത്. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഇൻലെറ്റ് നമ്മൾ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്താണ് ഇതിലോട്ട് നമ്മൾ ടാങ്കിൽ നിന്നുള്ള ഡയറക്റ്റ് ഇൻലെറ്റ് വാട്ടർ ഇതിലോട്ട് കയറുന്നത്. അതായത് കൂൾ വാട്ടർ ഇതിലോട്ടാണ് കയറുന്നത്. അതുവഴിയാണ് നമ്മൾ ഹോട്ട് വാട്ടർ ഔട്ടാവുന്നത്. അപ്പോൾ കൂളിംഗ് വാട്ടർ ഇതിൽ കയറും, ഇതിലോട്ട് കയറും. ഇതിൽ നമ്മൾ NRV കൊടുത്തിട്ട് വേണം, നോട്ട് റിട്ടേൺ വാൾവ് കൊടുത്തിട്ട് വേണം ഇൻസ്റ്റാൾ ചെയ്യാൻ. അത് പ്ലംബർമാർക്ക് അറിയാം. ആ രീതിയിലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ. ഇതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പ്ലംബേഴ്സ് വന്നിട്ടുണ്ട്. നമ്മളിവിടെ വാഷിംഗ് സെറ്റ് ചെയ്തിട്ടുള്ളൂ. അവരതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. ഓക്കെ. അതുപോലെ ഔട്ട്ലെറ്റ് ഈ ഭാഗത്താണ്. അപ്പോൾ ഇതിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ ടീ ഇട്ടിട്ട് ഇതിന്ന് ഡയറക്റ്റ് നമ്മളൊരു എയറിന് വേണ്ടിയിട്ട് നമ്മളൊരു പൈപ്പ് കൊടുക്കണം, എയർ പൈപ്പ്. അത് നമ്മൾ ഈ ഇരിക്കുന്ന വാട്ടർ ടാങ്കിൻ്റെ എയറിനേക്കാൾ കുറച്ചുകൂടി പൊക്കിയിട്ട് വേണം നമ്മൾ കൊടുക്കാൻ, എയർ പൈപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ. അതുപോലെ ഞാൻ ഇതിൻ്റെ വാറണ്ടി കാർഡ് ഉണ്ട്, ഞങ്ങൾക്ക് വാറണ്ടി കാർഡ് കാണിച്ചു തരാം. ഇത് ഹൈക്കൻ്റെ വാറണ്ടി കാർഡാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിലെൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കേട്ടോ, ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം ഇൻസ്റ്റലേഷൻ ഡയഗ്രാം ഒക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നോക്കിയാൽ ആർക്കും പെട്ടെന്ന് മനസ്സിലാവും ഇത് എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കേണ്ടത്. കണ്ടോ, ഇതിൽ എയർ പൈപ്പ് കൊടുക്കേണ്ട ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മൾ വാട്ടർ ലെവൽ ടാങ്കിൻ്റെ കുറച്ചുകൂടി പൊക്കിയിട്ട് വേണം എയർ പൈപ്പ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇതിൽ നമ്മൾ NRV വാൾവ് കൊടുത്തിട്ട് വേണം ഇൻലെറ്റ് ഇതിലോട്ട് കയറ്റാൻ. ഓക്കെ. അതുപോലെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് SS 304 എല്ലാമാണ് ഇതിൻ്റെ ടാങ്ക് വരുന്നത്. SS 304 ഇതിൻ്റെ ഇന്നർ ടാങ്ക് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഔട്ടർ വരുന്നത് SS 430 ആണ്. SS 430 ഔട്ടർ ക്ലാഡിങ് വരുന്നത്.
അതുപോലെ ഇതിൻ്റെ ഹൈറ്റ് ഞാൻ കാണിച്ചത് നമുക്കൊരു ഇത് 146 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. ഇതുണ്ടോ 146 146 146 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. ഓക്കെ, അതുപോലെ ഒരു 1.9 മീറ്റർ സ്ക്വയറാണ് ഇതിൻ്റെ ഏരിയ. നമുക്ക് 1.9 മീറ്റർ സ്ക്വയർ ഏരിയയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ ഈ ഹൈക്കണിൻ്റെ പ്രത്യേകത ഇതിൽ നമുക്ക് ബെഡ് ടൈപ്പും വരുന്നത്, അതായത് ഇതിൻ്റെ ഫ്ലാറ്റ് മോഡൽ ടൈപ്പും വരുന്നത്. അപ്പോൾ നമുക്ക് വാട്ടർ ടാങ്ക് ഇത്രയും ഹൈറ്റിലല്ലാത്തൊരു വീട്ടിലൊക്കെയാണ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ബെഡ് ടൈപ്പ് വരുന്നുണ്ട് ഈ ഇതിൽ. അത് ഈ സ്റ്റാൻഡ് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കടത്തിയിട്ടിട്ട് ഒരു ഫ്ലാറ്റ് മോഡൽ. അപ്പോൾ നമുക്ക് ടാങ്ക് ഈ ഒരു ഹൈറ്റിൽ കൊടുത്താലും നമുക്ക് ഇതിലോട്ട് പിന്നെ വാട്ടർ പിന്നെ കയറ്റാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു ടൈപ്പും വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ടാങ്ക് ഒരുപാട് ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു സിസ്റ്റം യൂസ് ചെയ്തതാണ്. അല്ലെങ്കിൽ നമുക്ക് ബെഡ് ടൈപ്പും ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതും രണ്ടും റേറ്റൊക്കെ സെയിം ആണ്, പക്ഷേ അതിൻ്റെ സ്റ്റാൻഡിൽ മാത്രമേ ഡിഫറൻറ്റ് ഉണ്ടാവുള്ളൂ. പ്രൊഡക്റ്റ് എല്ലാം സെയിം തന്നെ ആയിരിക്കും. ഈ സ്റ്റാൻഡ് ഫ്ലാറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അതും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വാട്ടർ ടാങ്ക് ഒരുപാട് പൊക്കാതെ നമുക്ക് ചെയ്യണമെങ്കിൽ അത്തരത്തിലുള്ള സിസ്റ്റം നമുക്ക് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള വാട്ടർ ഹീറ്റർ നമുക്കിതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പിന്നെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു കൊടുക്കും. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്, നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു പൊസിഷൻ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, നോർത്ത് സൗത്ത്. അതായത് നമ്മൾ സോളാർ പാനലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആ രീതിക്ക് തന്നെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. നമ്മൾ നോർത്ത് സൗത്ത് ആയിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോർത്ത് ഭാഗം അവിടെയാണ്, ആ നോർത്ത് ഇവിടെ സൗത്ത് ഭാഗം. അപ്പോൾ സൗത്ത് ഭാഗം താഴ്ത്തി വെച്ചുകൊണ്ട് നോർത്ത് ഭാഗം പൊക്കി വെച്ചിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മൾ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആ ഒരു സെയിം സിസ്റ്റം തന്നെയാണ് ഇതിലും വരുന്നത്. ഓക്കെ, എങ്കിലേ മാത്രം നമുക്ക് സൂര്യപ്രകാശം കറക്റ്റായിട്ട് ഇതിലോട്ട് കിട്ടാനും ഇത് ഹീറ്റ് ആവാനും ഇതുള്ളൂ. അപ്പോൾ നമുക്കൊരു 5 മണി 6 മണി വരെ നമുക്ക് ഇതിലോട്ട് വെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ സിസ്റ്റം ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ബാക്ക് സൈഡിൽ നിന്ന് കാണിച്ചു പോകുന്നത് ഇത് SS 304 വരുന്നതിനോട് ഇതിൻ്റെ വേറൊരു മോഡലും വരുന്നുണ്ട്. പിന്നെ ഹൈക്കണിൽ തന്നെ ഒരു പൗഡർ കോട്ടിംഗ് ടൈപ്പിൽ വരുന്നുണ്ട്. അത് 100 ലിറ്റർ 130 ലിറ്റർ 200 ലിറ്ററിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ 150 ലിറ്ററിലും വരുന്നുണ്ട്. അങ്ങനെ പല ടൈപ്പിൽ ഇത് വരുന്നുണ്ട്. 200 ലിറ്റർ 250 ലിറ്ററിലൊക്കെ ഹൈക്കണിൽ വാട്ടർ ഹീറ്ററുകൾ ഇന്ന് ഉണ്ട്. ഇവിടെ ഈ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്തത് ഇപ്പോൾ SS ആയതുകൊണ്ട് നമുക്ക് ഇതിപ്പോൾ 5 വർഷമാണ് ഈ ടാങ്കിന് കമ്പനി പറയുന്ന വാറണ്ടി. 5 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഈ ടാങ്കിന് കമ്പനി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിലും 5 ഇയറിൽ നമുക്ക് കമ്പനി ഇത് റീപ്ലേസ് ചെയ്ത് തരും ഈ ടാങ്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ, കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വാട്ടർ ഹീറ്റർ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ 2 നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ 2 നമ്പറിൽ നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഏത് രീതിയിലാണെങ്കിലും നമ്മളതിന് റിപ്ലൈ, നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ആ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതൽ നീട്ടുന്നില്ല, വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇൻഫർമേറ്റീവായിട്ട് തോന്നിയത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളുണ്ടാവും, അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ARINFO യൂട്യൂബ് എന്ന് പറഞ്ഞ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ ARINFO യൂട്യൂബ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതിന് ഒരുപാട് വീഡിയോസ്, അതുപോലെ വാട്ടർ ഹീറ്ററിൻ്റെ, അതുപോലെ സോളാർ സിസ്റ്റത്തിൻ്റെ, സോളാർ ഇൻസ്റ്റലേഷൻ ഒക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ARINFO യൂട്യൂബ് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.